അതിലൊരു നുണ എന്താ? ഈ പുസ്തകത്തിന്റെ 35-ാം പേജിൽ ഇങ്ങനെ പറഞ്ഞു. ഒരിക്കലല്ല, പല പ്രാവശ്യം ഇവിടെ പ്രസംഗിച്ച പ്രസംഗകൻ ആവർത്തിച്ച ഒരു നുണ. മലയാളത്തിൽ എഴുതിയ ഒരു കാര്യം എന്താണെന്നറിയോ? ശിർക്ക് രണ്ട് വിധമാണ്. ഒന്ന് വലിയ ശിർക്ക്, അത് ഒരാളെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താക്കുകയും അതിൽ നിന്ന് പശ്ചാത്തപിക്കാതെ മരണപ്പെട്ടാൽ അവൻ നരകത്തിൽ ശാശ്വതമാക്കപ്പെടുകയും ചെയ്യും. അല്ലാഹുവല്ലാത്തവരോടുള്ള ദുആ, ഖബറുകൾ, ജിന്ന്, പിശാചുക്കൾ എന്നിങ്ങനെ അല്ലാഹുവല്ലാത്തവരോടുള്ള നേർച്ചകളും ബലികളും സമർപ്പിക്കൽ, മരണപ്പെട്ടവർ, ജിന്നുകൾ, ശൈത്താന്മാർ തുടങ്ങിയവർ തനിക്ക് ഉപദ്രവമുണ്ടാക്കുമെന്നോ രോഗമുണ്ടാക്കുമെന്നോ ഉള്ള ഭയപ്പാട്, ഇതേപോലെ ഇബാദത്തിന്റെ ഇനങ്ങൾ വല്ലതും അല്ലാഹുവല്ലാത്തവർക്ക് തിരിക്കലാകുന്നു വലിയ ശിർക്ക്. എന്താ പറഞ്ഞത്? ജിന്നുകൾ രോഗമുണ്ടാക്കുമെന്ന് വിശ്വസിച്ചാന്നല്ല, ജിന്നുകൾ രോഗമുണ്ടാക്കും എന്ന ഖൗഫ്, ഭയപ്പാട്, ഇബാദത്തിന്റെ ഇനമായ ഖൗഫ് എന്ന അറബി അറിയാവുന്ന ആളുകൾ അതൊന്ന് വായിച്ചു നോക്കിയാൽ അറിയാം. എന്താണ്? വഹുവ സർഫു ശൈഇൻ മിൻ അൻവാഇൽ ഇബാദത്തി ലിഗൈരില്ലാഹ് കദുആഇ ഗൈരില്ലാഹ് വത്തഖറുബി ബിദ്ദബാഇഹി വന്നുദൂരി ലിഗൈരില്ലാഹ് മിനൽ ഖുബൂരി വൽ ജിന്നി വശയാത്തീൻ വൽ ഖൗഫി മിനൽ മൗതാ അവിൽ ജിന്നി അവി ശയാത്തീനി. അതായത് ദുആ, അതേപോലെ ഖൗഫ് എന്നിങ്ങനെ ഇബാദത്താകുന്ന കാര്യങ്ങൾ അർപ്പിച്ചാൽ അത് ശിർക്കാണ്. ഇബാദത്താകുന്ന രൂപത്തിലുള്ള ഭയപ്പാട് പാടില്ല എന്നാണ് ഈ പുസ്തകത്തിലുള്ളത്. എന്നാൽ ഇദ്ദേഹം ഒരിക്കലല്ല, പല തവണ ആവർത്തിച്ചെന്താണെന്നറിയോ? ജിന്നുകൾ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണെന്നല്ലേ പറഞ്ഞത്? ജിന്നുകൾ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കെന്നല്ലേ നിങ്ങൾ എഴുതിയത് എന്ന് പല പ്രാവശ്യം പറഞ്ഞു. വായിക്കാതല്ല, പുസ്തകം വായിച്ചിട്ടും പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ പുസ്തകം. ഞാൻ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഉയർത്തി കാണിച്ചു. ഈ പുസ്തകത്തിന്റെ 35-ാമത്തെ പേജിൽ രണ്ടാമത്തെ വെല്ലുവിളി എന്നത് ഏത്? തെളിവുകളൊക്കെ പറഞ്ഞതല്ല, നേരത്തെ ഞാൻ സലാം സലമിയുടെ വിഷയം പറഞ്ഞല്ലോ. ഈ പുസ്തകത്തിന്റെ 35-ാമത്തെ പേജിൽ, ഈ പുസ്തകത്തിന്റെ 35-ാമത്തെ പേജിൽ ജിന്നുകൾ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് വലിയ ശിർക്കാണ് എന്ന് എഴുതി വെച്ചതുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മടവൂരി സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, അതൊന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ സലഫി മസ്ജിദിന്റെ അരികിലൊന്ന് ഒട്ടിച്ച് ആ വിവരമൊന്ന് എന്നെ വിളിച്ചു പറഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഏറ്റവും ഒരൊറ്റ പരിപാടിക്കും കേരളത്തിൽ പോകില്ല. വേണ്ട, 35-ാമത്തെ പേജാകണ്ട. ഇതാ 1-ാമത്തെ പേജില്ലേ ഈ കവറ്, ഇത് മുതൽ ഇത് തിരിച്ചു പിടിച്ചാൽ കാണുന്ന കവറുണ്ടല്ലോ, പിൻകവർ, ഇതിനിടയിൽ എവിടെയെങ്കിലും ഈ അലിമതിരി പറഞ്ഞ നുണ ഈ പുസ്തകത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പറയണമായിരിക്കില്ല. ഇല്ല, അവിടെ ഖൗഫിനെ പറ്റിയാ പറഞ്ഞത്, ഇബാദത്തിന്റെ ഇനമായ ഖൗഫിനെ പറ്റിയാ പറഞ്ഞത്, അല്ലാതെ ഉപദ്രവിക്കുമെന്ന വിശ്വാസത്തെ പറ്റിയല്ല. ജിന്നിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമോ എന്ന വിശ്വാസത്തെ പറ്റിയല്ല. കാരണം എന്താ? ജിന്നിന്റെ ഉപദ്രവം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ മടവൂരിയൊക്കെ നടക്കണ്ടോ?